വിയറ്റ്നാമിലെ ഒരു ക്രൈസ്തവ യുവാവിന്റെ അനുഭവങ്ങൾ. വിയറ്റ്നാമിലെ ഒരു ഗ്രാമം ജനങ്ങൾ ചാവോവാങ് എന്ന യുവാവിനെ വലിച്ചിഴച്ചുകൊണ്ടുവരുന്നു. ചുറ്റും കൂക്കുവിളികളും ചീത്തവാക്കുകളും മർദ്ദനവും കല്ലേറും പിന്നാലെ. പക്ഷെ അയാൾ നിശബ്ദനായിരുന്നു. മാത്രമല്ല രക്ഷപ്പെടാനോ കുതറിയോടാനോ ഒന്നും ശ്രമിച്ചതുമില്ല. ഗ്രാമത്തലവന്മാരുടെ മുമ്പിൽ കൊണ്ടുചെന്ന് കെട്ടിയിട്ടു. ക്രിസ്തുവിശ്വാസം തള്ളിപ്പറയാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ യുവാവ് അതിന് തയ്യാറായില്ല. അവർ ഒന്നു ചേർന്ന് അവനെ വീണ്ടും മർദ്ദിച്ചു. പക്ഷെ അവൻ കുലുങ്ങിയില്ല. മുളക് കത്തിച്ച് എരിയുന്ന പുക ചാവോയുടെ കണ്ണിലേക്ക് കയറ്റി. എന്നിട്ടും ചാവോ പിടിച്ചു നിന്നു. ഇങ്ങനെ തുടരുകയാണെങ്കിൽ അവനെ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കണമെന്നായിരുന്നു ചിലരുടെ അഭിപ്രായം. വിയറ്റ്നാമീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപകനെ പിൻചെല്ലണം, അല്ലാതെ യേശുക്രിസ്തുവിനെ അല്ല എന്നാണ് വേറൊരാൾ പറഞ്ഞത്. ചാവോയ്ക്ക് യേശുവിനെ ഉപേക്ഷിക്കണമെന്ന് കേൾക്കുന്നത് തന്നെ അസഹ്യമായിരുന്നു. അവൻ യഥാർത്ഥ സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തെ, യേശുക്രിസ്തുവിനെ കണ്ടെത്തിക്കഴിഞ്ഞിരുന്നു. ഗ്രാമത്തിലുള്ളവരെല്ലാം തനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞാലും ചാവോവാങ്ങിനറിയാം താൻ ചെയ്തത് എന്താണെന്ന്. ആ ഉറച്ച ബോധ്യത്തിലേക്ക് എത്തിയത് കൊണ്ട് തന്നെയാണ് അവൻ ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പം 2018 ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. അതോടെ ആ വിയറ്റ്നാമീസ് ചെറുപ്പക്കാരൻ്റെ ജീവിതം കീൽമേൾ മറിയുകയായിരുന്നു. വീട്ടുകാർ കൈവിട്ടു. ഉപജീവനമാർഗമില്ലാതെയായി. താമസിക്കാനുള്ള സ്ഥലമില്ലാതെയായി. അങ്ങനെ എല്ലാമെല്ലാം നഷ്ടമായി. ജീവനും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കഠിന പീഡനങ്ങൾക്കൊടുവിൽ മോചിതനായെങ്കിലും ചാവോയ്ക്ക് കുടുംബത്തിൽ നിന്നും അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നു. സഹോദരങ്ങളും ബന്ധുക്കളുമെല്ലാം ചേർന്ന് അവൻ്റെ സ്വത്തെല്ലാം എടുത്തു. അവസാനം 2019 ചാവോവാങ് ഭാര്യയെയും കുഞ്ഞിനെയും കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യുകയായിരുന്നു. കയ്യിൽ പണമൊന്നുമില്ലായിരുന്നതിനാൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് ചാക്ക് അരി വിറ്റാണ് രക്ഷപ്പെടാനുള്ള പണം സംഘടിപ്പിച്ചത്. പുതിയ സ്ഥലത്ത് ഇൻ്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ എന്ന ക്രൈസ്തവ കൂട്ടായ്മയോട് ചേർന്നു. എങ്കിലും ചാവോയ്ക്കും കുടുംബത്തിനും ഭക്ഷണത്തിനുള്ള വകയുണ്ടായിരുന്നില്ല. അതിനാൽ അല്പം സ്ഥലം ICC നൽകി. അവിടെ ഭക്ഷ്യദാനം കൃഷി ചെയ്ത് എടുക്കുകയോ അല്ലെങ്കിൽ അത് വിറ്റ് പണം സമ്പാദിക്കുകയോ ചെയ്യാം. ഭൗതിക സമ്പത്തോ സാമ്പത്തിക സുരക്ഷിതത്വമോ സമൂഹത്തിൽ ലഭിക്കുന്ന ആദരവോ ഒന്നും തനിക്ക് കിട്ടിയ ക്രിസ്തുവിശ്വാസം എന്ന വലിയ നിധിയോളം വരില്ല എന്ന് അവനറിയാം. അതിനാൽ തന്നെ തനിക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുത്തി ഈ ക്രൈസ്തവ ജീവിതം സ്വന്തമാക്കിയതിൽ ചാവോവാങ് ഏറെ സന്തോഷിക്കുന്നു. തൻ്റെ കൊച്ചു കുടുംബത്തിന് വിശ്വാസത്തിൽ ശക്തിപ്പെടാനും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനുമുള്ള കൃപ ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കണമേ എന്നാണ് ഈ യുവാവ് ആവശ്യപ്പെടുന്നത്. വിയറ്റ്നാമിൽ നിന്നുള്ള ഈ യുവാവ് അനേകരുടെ പ്രതിനിധിയാണ്. ക്രിസ്തുവിശ്വാസത്തിനു വേണ്ടി വില കൊടുക്കുന്നവരുടെ പ്രതിനിധി. നമ്മുടെ വിശ്വാസത്തിൻ്റെ മാറ്റൊരിച്ചു നോക്കാൻ ഇങ്ങനെയുള്ളവർ നമ്മെ സഹായിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ സൺഡേ ശാലോം യൂട്യൂബ് ചാനൽ. ഇൻസ്റ്റൻ്റ് അപ്ഡേറ്റ്സിനായി ബെല്ലൈക്കൺ അമർത്തൂ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കൂ. ഇമെയിൽ ID editorialsunday@gmail.com.